സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ വെല്ലുവിളിച്ച സ്വപ്ന സുരേഷ്. കേസ് കൊടുത്ത് വിരട്ടാമെന്നത് സ്വപ്നത്തിൽ മാത്രമേ നടക്കൂ. കോർട്ട് ഫീ അടച്ച് സിവിൽ കോടതിയിലും കേസ് കൊടുക്കാനും ഗോവിന്ദനെ കോടതിയിൽ വെച്ച് കാണാൻ കാത്തിരിക്കുന്നുവെന്നും സ്വപ്നയുടെ വെല്ലുവിളി. സ്വപ്ന സുരേഷിനെതിരെ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ക്രിമിനൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. ജിജീഷ് കരുണാകരൻ ചേരുന്നു വിവരങ്ങളുമായി. ജിജീഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? അനു, സ്വപ്ന സുരേഷ് നേരത്തെ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, താൻ ഏത് തരത്തിലുള്ള നിയമ നടപടികളെയും നേരിടാൻ തയ്യാറാണ്. കാരണം വളരെ വസ്തുതയും കൃത്യനിഷ്ഠവുമായ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരുന്നത്. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് കേസുകളിൽ നിന്ന് പിന്മാറാൻ വേണ്ടി എം വി ഗോവിന്ദന് വേണ്ടി കൃത്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നു എന്ന കാര്യം തന്നെയാണ് സ്വപ്ന സുരേഷ് പറഞ്ഞിരുന്നത്. അതിൽ വിജേഷ് പിള്ള ഇടനിലക്കാരനായി നിൽക്കുകയും 30 കോടി രൂപ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ആ ആരോപണത്തിൽ നിന്ന് താൻ ഒരിക്കലും പിന്നോട്ടില്ല എന്ന് സ്വപ്ന സുരേഷ് വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് വിവിധ കോണുകളിൽ നിന്ന് ഇത് എന്തുകൊണ്ട് നിഷേധിക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്ന ഘട്ടത്തിൽ മാത്രമായിരുന്നു എം വി ഗോവിന്ദൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തളിപ്പറമ്പ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ടെത്തി എം വി ഗോവിന്ദൻ സ്വപ്നയ്ക്കെതിരെ ക്രിമിനൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് തന്റെ നിലപാട് ഒരിക്കൽ കൂടി വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ ഗോവിന്ദനെ കോടതിയിലേക്ക് സ്വാഗതമെന്നും ഇനി നമുക്ക് കോടതിയിൽ കാണാമെന്നും സ്വപ്ന പറയുന്നുണ്ട്. കേസ് കൊടുത്ത് തന്നെ മിണ്ടാട്ടം ഇല്ലാതാക്കാൻ ശ്രമിക്കാമെന്ന് കരുതേണ്ട എന്ന കാര്യം തന്നെയാണ്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.